ഹലോ ഫ്രണ്ട്സ്, ജീവിതത്തിൽ നമ്മൾ ഉയരുന്ന സമയത്തിൽ, ജീവിതത്തിൽ നമ്മൾ സക്സസിൻ്റെ ജേർണിക്ക് നമ്മൾ പോകുന്ന സമയത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ചെറിയ ഘടകം എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം. നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ടാലൻസ്, നമ്മുടെ സ്കിൽസ്, നമ്മുടെ എബിലിറ്റീസ്, ഇതിനെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കണം, ഇതിനെക്കുറിച്ച് നമ്മൾ ബിലീവ് ചെയ്യണം, ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടായിരിക്കണം. കാര്യം ധാരണയാണ് നമ്മളെ അടുത്ത സ്റ്റെപ്പിലേക്ക് നീക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വളരെ ഒരു പവർഫുള്ളായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റോറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഞാൻ അതേ സമയം വഹിക്കുന്നില്ല, ഈ സ്റ്റോറിയിലേക്ക് കിടക്കാം. വൺസ് അപ്പോൺ എ ടൈം ഒരു സിറ്റിയിൽ ഒരു ഷിപ്പിംഗ് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷിപ്പിംഗ് കമ്പനി ഒരു തീരുമാനം എടുത്തു. അവരുടെ സ്റ്റാഫിനൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട്, ഫ്രീലാൻസേഴ്സിനൊക്കെ അവർ എടുത്തുകൊണ്ട് അവരൊരു വേൾഡിലുള്ള ഏറ്റവും ലക്ഷറിയസ് ആയിട്ടൊരു പാസഞ്ചർ ഷിപ്പ് ബിൽഡ് ചെയ്യുന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അമേസിങ് ആയിട്ടുള്ളൊരു പുതിയൊരു ട്രെൻഡ് സെറ്റിംഗ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചതാണ്. സോ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് വർക്ക് ഫിനിഷ് ചെയ്യാനുള്ളൊരു പാറ്റേണിലേക്ക് എത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ അതിൻ്റെ കോൺട്രാക്ടർ ഒരു എൻജിനീയർ ആയിരുന്നു. അപ്പം ഈ ബിൽഡ് ചെയ്ത് ഏകദേശം ലോഞ്ച് ഡേറ്റ് ആവുന്ന ഒരു സമയത്തിൽ പെട്ടെന്ന് അതിന് എൻജിനകത്തൊരു ഇഷ്യൂ വന്നു. എൻജിൻ ഫെയിലിയറായി. സോ എല്ലാവരും ഭയങ്കര പാനിക്കായി, എല്ലാവരും ഭയങ്കര എന്താ പറയുക, പേടിയായി. എങ്ങനെ ലോഞ്ച് ചെയ്യുക, എന്താ ചെയ്യുക എന്നുള്ളൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തി. അപ്പം ഈ കോൺട്രാക്ടർ ജസ്റ്റ് പോയി നോക്കിയപ്പം പുള്ളിക്ക് പെട്ടെന്ന് മനസ്സിലായി. പുള്ളി ഒരു ഇലക്ട്രിക് ഹാമർ എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് രണ്ട് തട്ടങ്ങ് കൊടുത്തു. ഓട്ടോമാറ്റിക്കായിട്ട് എൻജിൻ സ്റ്റാർട്ടായി. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ആൻഡ് പിറ്റേ ദിവസമായിരുന്നു ഇതിൻ്റെ ലോഞ്ച്. പിറ്റേ ദിവസം സംഭവം ലോഞ്ച് ചെയ്തു. ഷിപ്പിനെ സെയിലിലേക്ക് ആക്ടിവേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേൻ്റെ ബില്ല് സബ്മിറ്റ് ചെയ്യാൻ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിന് മുമ്പിലെത്തി. സാധനം ബില്ല് സബ്മിറ്റ് ചെയ്തു. ആ ബില്ലെടുത്ത് നോക്കിയപ്പോഴത്തേക്കും ബോർഡ് ഓഫ് ഡയറക്ടർ ആൻഡ് ചെയർമാൻ ബില്ലെടുത്ത് ബില്ല് നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ $10,000, അത് ഭയങ്കര എക്സ്പെൻസീവാണ്, നിങ്ങളെന്താ ചെയ്തത്? ഞങ്ങൾ കണ്ടത് നിങ്ങളൊരു ഹാമർ എടുത്തുകൊണ്ട്, ഇവിടെ ഒരു ഇലക്ട്രിക് ഹാമർ എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളൊരു ബാങ്ക് ചെയ്തപ്പോഴത്തേക്കും എൻജിൻ സ്റ്റാർട്ടഡ് വർക്കിംഗ്. സോ വൈ യു ആർ ചാർജിങ് സോ മച്ച് ബിൽ എന്ന് പറഞ്ഞു. സോ ഈ പറയുന്ന കോൺട്രാക്ടർ ജസ്റ്റ് ഒരു സ്മൈൽ അങ്ങ് കൊടുത്തു ആൻഡ് പറഞ്ഞു, സർ, $500 ആയിരുന്നു ആ എൻജിൻ ശരിയാക്കാനുള്ള മെത്തേഡ്. എൻജിൻ ശരിയാക്കാനുള്ള ചാർജ് $500 ആയിരുന്നു. ബാക്കി $9,500 എന്ന് പറയുന്നത് എവിടെ തൊട്ട് കഴിഞ്ഞാൽ സാധനം ശരിയാവും എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. അത് എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ സ്കിൽ, എൻ്റെ ടാലൻസ് ആൻഡ് എൻ്റെ എബിലിറ്റീസ്, അതിൻ്റെ മൂല്യമാണ് $9,500. യു ഹാവ് ടു പേ ഫോർ ദാറ്റ്. സോ ഈ ആൻസർ കേട്ടപ്പോഴത്തേക്ക് എല്ലാവരും ഡയറക്ടർ ബോർഡ് കംപ്ലീറ്റ് ദേ വർ സ്റ്റണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവർ ആ പേയ്മെൻറ്റ് കൊടുത്തു. സോ ഈ സ്റ്റോറിയുടെ മോറൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുവർ എക്സ്പീരിയൻസ് മാറ്റേഴ്സ് മോസ്റ്റ്. യുവർ ടാലൻസ്, സ്കിൽസ് ആൻഡ് എബിലിറ്റീസ്, അതാണ് നമ്മളെ ജീവിതത്തിൽ ഉയരത്തിലേക്ക് എത്തിക്കാനുള്ള സ്റ്റെപ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ സ്കിൽസും നമ്മൾ ഇന്ന് നമ്മളുടെ സ്വന്തം സ്കിൽസും ടാലൻസും എബിലിറ്റീസിനും നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ അതിന് പൂർണ്ണമായിട്ട് നമ്മൾ ബിലീവ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടോ? ആൻഡ് ബ്ലൈൻഡ്ലി യു ഹാവ് ടു ബി ഫെയ്ത്ത്ഫുൾ ഫോർ ദാറ്റ്. അത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ന്യൂ വേസ് വിൽ ഗെറ്റ് ഓപ്പൺ ഇൻ ഫ്രണ്ട് ഓഫ് യു. പുതിയ വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു വരും. പുതിയ ഓപ്പർച്യൂണിറ്റീസ്, പോസിബിലിറ്റീസ് നമ്മുടെ മുമ്പിൽ തുറന്നു വരും. ആൻഡ് ആ പോസിബിലിറ്റീസിനെ നമ്മളുടെ പാഷനായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും കമ്മിറ്റഡ് ആയിട്ടും ടോട്ടലി ഇൻവോൾവ് ചെയ്തുകൊണ്ട് 110% കൊടുത്തു കഴിയുമ്പോൾ യു ഡോണ്ട് തിങ്ക് അബൌട്ട് റിസൾട്ട്സ്, ബട്ട് ഓട്ടോമാറ്റിക്കലി റിസൾട്ട്സ് വിൽ കം ടു യു. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് ഇതുപോലെ വളരെ വളരെ പാഷനേറ്റ് ആയിട്ടും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസായിട്ട് ഞാൻ വരുന്നുണ്ടാവും. സോ സൈനിങ് ഓഫ്. ടിൽ ദെൻ, എല്ലാവർക്കും നന്മ പറ്റുമെന്ന് ആശംസിക്കുന്നു, എല്ലാവർക്കും നല്ല പറ്റുമെന്ന് ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച് ആൻഡ് ഹാവ് എ ഗ്രേറ്റ് ഡേ. ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു.